വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് നമുക്ക് ഒരു നാടൻ രീതിയിലുള്ള കറി ഉണ്ടാക്കാം. പരിപ്പും ഇരുമ്പും പുളിയും കൂടിയിട്ടുള്ള ഒരു കറി, വളരെ സിമ്പിളാണ്, അതേപോലെ ടേസ്റ്റിയുമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ദാ ഇവിടെ പരിപ്പ് കഴുകി റെഡിയാക്കി നമ്മുടെ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇരുമ്പം പുളിയാണ്. ഇതിപ്പോൾ ദേ ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വാലും തലയും ഒക്കെ കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ദാ ഇരുമ്പം പുളിയും കട്ട് ചെയ്തിട്ട് ഞാൻ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഞാനിത് ഒരുമിച്ചാണ് വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത്രയും ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കണം. അപ്പോൾ കുക്കറിൽ രണ്ട് വിസിലാണ് ഞാൻ വരുത്തുന്നത് കേട്ടോ. എനിക്കിത്രയും കുഴഞ്ഞ് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്, കുക്കർ ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ രണ്ട് വിസിൽ, ഇവിടെ ഇതാ നാളികേരം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ചെറിയ കപ്പിലാണേ. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു വെളുത്തുള്ളിയാണ് ഇട്ടിരിക്കുന്നത്, ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി. ഇനിതാ ഞാനിവിടെ പരിപ്പും ഇരുമ്പം പുളിയും വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ കയ്യിലുള്ള ഏത് പരിപ്പ് വേണമെങ്കിലും ഇതിൽ യൂസ് ചെയ്യുക കേട്ടോ. അപ്പം ഞാനിവിടെ മസൂർ ദാലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ കയ്യിലുള്ള ഏത് പരിപ്പും ഈ ഒരു കറിക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അരപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു ടൈമിൽ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കാം, ഉപ്പില്ലെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഗ്യാസ് കത്തിക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ലതുപോലെ വെട്ടി തിളയ്ക്കണം കേട്ടോ. അപ്പം കുറച്ചും കൂടി ഉപ്പ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഉപ്പ് കുറവുണ്ടെന്ന് തോന്നി. ഇനി ഇത് നമുക്ക് ഇതുപോലെ നന്നായിട്ട് തിളയ്ക്കുമ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് താളിച്ചെടുക്കാം. അപ്പോൾ താളിക്കാനായിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പാത്രം ചൂടാകുമ്പോൾ, പാൻ ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ആദ്യം ഞാനതിലേക്ക് കടുകാണ് ഇട്ടത്. അതിനുശേഷം നമുക്കിതിലേക്ക് വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. വറ്റൽമുളകൊക്കെ ഒന്ന് മൂത്ത് വരുമ്പം ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ കറി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇരുമ്പം പുളി നിങ്ങളുടെ കയ്യിൽ കുറച്ചേ ഉള്ളൂ, അപ്പോൾ ഇട്ടപ്പം പുളി കുറവാണ് കറിക്ക് എന്ന് തോന്നുന്നെങ്കിൽ കുറച്ച് കോൽപ്പുളി പിഴിഞ്ഞൊഴിക്കാം. അപ്പം ഈ ഒരു കറിക്ക് ഒരു കുറച്ച് പുളി ഇങ്ങനെ ഉണ്ടെങ്കിൽ, പുളി രസം ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഉള്ളൂ കേട്ടോ. അപ്പം പുളി ഇല്ലാന്ന് തോന്നുന്നെങ്കിൽ കുറച്ച് കോൽപ്പുളി പിഴിഞ്ഞൊഴിക്കാം. അപ്പോൾ എല്ലാവരും ഈ ഒരു കറി ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് അറിയിക്കുക, ഇഷ്ടമായില്ലെങ്കിലും അറിയിക്കുക. അപ്പോൾ വളരെ സിമ്പിളാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എല്ലാവരും സേഫായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. താങ്ക് യു ഫോർ വാച്ചിങ്.